കരുതലിന്റെ സ്നേഹസ്പർശം AKG മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കണ്ണൂർ. ഇരിട്ടി നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചാവശ്ശേരി കൂലോത്തമ്പലം കുളം നാടിന് സമർപ്പിച്ചു. 76 ലക്ഷം രൂപ ചെലവിട്ടാണ് കുളം നവീകരിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളം നവീകരിച്ചത്. 2025 ഫെബ്രുവരി 15-നാണ് നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടത്തിയത്. ചെങ്കല്ല് ഉപയോഗിച്ച് ആധുനിക രീതിയിലാണ് കുളം നവീകരിച്ചിട്ടുള്ളത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. നല്ല രീതിയിൽ തന്നെ ഇതിൽ പണി കുറച്ചുണ്ട്. ഒരു പുറത്തൊരു ഇന്റർലോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഒരു 2-3 പണികളും കുറച്ച് ബാക്കിയുണ്ട്. അതെന്തായാലും ഈ ഒരു മഴയായതുകൊണ്ടാണ് അടിയന്തരമായിട്ട് അത് ചെയ്ത് പൂർത്തീകരിക്കും. ഒരു ആറിയാക്കി കൊടുത്തിട്ടുണ്ട്. ആ ആറിയാക്കിയതിൻ്റെ ഭാഗമായി ആ നല്ല രീതിയിലുള്ള മുറ്റത്തിൻ്റെ ചുറ്റും കുളത്തിന് ചുറ്റുമുള്ള ഇന്റർലോക്കും കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ഇന്റർലോക്കും കൂടി പൂർത്തീകരിച്ചാൽ നമുക്ക് തന്നെ ഒരു വലിയ അഭിമാനകരമായ നാടിന് സമർപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കുളമാണ് ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ പുന്നാട് കുളത്തിന് ഒരു ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു. അതിൽ വെള്ളം ഇല്ലാത്തൊരു പ്രയാസം. ഇവിടെയാണെങ്കിൽ വെള്ളം പറ്റാത്തൊരു പ്രയാസമായിരുന്നു. നമ്മൾ പണിയെടുക്കുമ്പോഴെല്ലാം വെള്ളത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രയാസമായിരുന്നു. പക്ഷേ അമ്പലക്കുളം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എപ്പോഴും നമ്മൾ കാണുന്നതാണ്. ചെറുപ്പത്തിലെ നമ്മളൊക്കെ എപ്പോഴും അമ്പലത്തിൻ്റെ അടുത്ത് നിന്നവരായതുകൊണ്ട് അമ്പലവും അമ്പലക്കുളവും നമ്മൾക്ക് എപ്പോഴും നമ്മുടെ മനസ്സിലുള്ളതാണ്. എല്ലാ സ്ഥലത്ത് പോയാൽ, ഇപ്പോൾ ഗുരുവായൂരെല്ലാം പോയാൽ ആടി എത്തിയാൽ ഓടിപ്പോകുന്നത് കുളം കാണാനായിരിക്കും. ആ തരത്തിലുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെല്ലാം ഉള്ളത്. അവർക്കൊക്കെ സന്തോഷകരമാകുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. വൈസ് ചെയർമാൻ PP ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K സുരേഷ്, PK ബൾക്കീസ്, K സോയ, തലശ്ശേരി ജ്ഞാനോദയം ഡയറക്ടർ KK പ്രേമൻ, വയനാൻ പുരുഷോത്തമൻ, MP മനോജ്, NV രവീന്ദ്രൻ, CVM വിജയൻ, ഉനൈസ്, ചെമ്മേരി രവീന്ദ്രൻ, CP പത്മരാജ്, അനിത, കൗൺസിലർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, മട്ടന്നൂർ. മധുരാഗ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മധുരാഗ് ബിൽഡിംഗ്, കണ്ണൂർ റോഡ്, ചകരകൽ.